Now the topic is integrating factor. ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സാക്റ്റ് അല്ലെങ്കിൽ ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യു ഓഫ് എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ എന്ന് പറയുന്നൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഉണ്ട്. ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സാക്റ്റ് അല്ല. എക്സാക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനെ ഒരു ഫംഗ്ഷൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എക്സാക്റ്റ് ആക്കാൻ പറ്റും. അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഫംഗ്ഷൻസിനെ നമ്മൾ പറയുന്ന പേരാണ് ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടേഴ്സ്. ദറ്റ് ഈസ് എ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യു ഓഫ് എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ ഈസ് നോട്ട് എക്സാക്ട് ബട്ട് ക്യാൻ ബി മെയ്ഡ് ബൈ മൾട്ടിപ്ലൈയിങ് ഇറ്റ് ബൈ എ സ്യൂട്ടബിൾ ഫംഗ്ഷൻ മ്യൂ ഓഫ് എക്സ് വിച്ച് ഈസ് നോട്ട് ഐഡൻറ്റിക്കലി സീറോ. ദിസ് ഫംഗ്ഷൻ ഈസ് കോൾഡ് ആൻ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഓഫ് എ ഗിവൺ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് എക്സാക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻസിനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഫംഗ്ഷൻസിനെ പറയുന്ന പേരാണ് ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കാൻ നോക്കാം. മെത്തേഡ്സ് ടു ഫൈൻഡ് ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടേഴ്സ്. രണ്ട് മെത്തേഡ്സാണ് മെയിനായിട്ടുള്ളത് പഠിക്കാൻ നോക്കാം. ഓക്കെ, നമുക്ക് മെത്തേഡ്സ് നോക്കാം. ഇഫ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, രണ്ട് മെത്തേഡാണ് പറയുന്നത്. ഒന്നാമത്തത്, ഇഫ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യൂ ഓഫ് എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ ഈസ് സച്ച് ദാറ്റ് വൺ ബൈ ക്യൂ ഡോ പി ബൈ ഡോ വൈ മൈനസ് ടു ക്യൂ ബൈ ഡോ എക്സ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് എക്സ് അലോൺ സേ എഫ് ഓഫ് എക്സ് ദെൻ ഈ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് എക്സ് ഡി എക്സ് ഈസ് ആൻ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഓഫ് ദ എബൌ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അതായത് ഈ ഇക്വേഷൻ നമുക്ക് എക്സാക്റ്റ് അല്ല എന്ന് വിചാരിക്കാം. എക്സാക്റ്റ് അല്ലെങ്കിൽ നമ്മളിതാ ഈ ഒരു ഫംഗ്ഷൻ കണ്ടുപിടിക്കാം. ഇതാണ് നമ്മളുടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ. വൺ ബൈ ക്യൂ ഇൻറ്റു ഡോ പി ബൈ ഡോ വൈ മൈനസ് ടോ ക്യൂ ബൈ ഡോ എക്സ്. ഈ ഫംഗ്ഷൻ എക്സിൽ മാത്രം വരുന്ന ഫംഗ്ഷൻ ആണെങ്കിൽ, ഇത് എക്സിൽ മാത്രം വരുന്ന ഫംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് പറയാം ഈ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ. അതായത് ഈ ഫംഗ്ഷൻ കണ്ടുപിടിക്കാം. ഈ ഫംഗ്ഷൻ എക്സലിൻ്റെ ടേംസ് മാത്രമേ ഉള്ളൂ ഫംഗ്ഷനിലെങ്കിൽ നമുക്ക് പറയാം ഇ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് എക്സ് ഡി എക്സ് ഈസ് ആൻ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഓഫ് ദ എബൌ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമത്തത്, അതായത് എക്സിൻ്റെ ടേംസിൽ മാത്രവും വൈയുടെ ടേംസിൽ മാത്രവും സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യൂ ഓഫ് എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ ഈസ് നോട്ട് എക്സാക്ട് ദെൻ വി ഫൈൻഡ് വൺ ബൈ പി ഇൻറ്റു ഡോ ക്യൂ ബൈ ഡോ എക്സ് മൈനസ് ഡോ പി ബൈ ഡോ വൈ ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് വൈ അലോൺ. അതിന് നമ്മൾ എഫ് ഓഫ് വൈ എന്ന് കൊടുക്കാം. ഈ ഫംഗ്ഷൻ, അതായത് വൈയുടെ ടേംസിലുള്ളൊരു ഫംഗ്ഷൻ മാത്രമാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതെങ്കിൽ നമുക്ക് പറയാം ഈ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് വൈ ഡി വൈ ഈസ് ആൻ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഓഫ് ദ എബൌ ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഓക്കെ, ഇപ്പോൾ രണ്ട് കേസാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ചെക്ക് ചെയ്യാം. നമുക്ക് ആദ്യം ഇത് ചെക്ക് ചെയ്യാം, ഫസ്റ്റ് ഇത് ചെക്ക് ചെയ്യാം. എന്നിട്ട് അത് എക്സിൻ്റെ ടേംസിൽ മാത്രമാണെങ്കിൽ, ഇത് രണ്ടും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് എക്സിൻ്റെ ടേംസിൽ മാത്രമാണെങ്കിൽ ഈ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് എക്സ് ഡി എക്സും ഇത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇത് വൈയുടെ ടേംസിൽ മാത്രമാണെങ്കിൽ ഈ റേസ് ടു ഇൻറ്റഗ്രൽ എഫ് ഓഫ് വൈ ആയിരിക്കും നമ്മളുടെ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പ്രോബ്ലംസ് നോക്കാം. സോൾവ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് ടു വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് ടു എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ. സോ നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സാക്റ്റ് ആണോ എന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പി ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് ടു വൈ സ്ക്വയർ ആൻഡ് ക്യൂ ഈക്വൽ ടു ടു എക്സ് വൈ. നെക്സ്റ്റ് ഡോ പി ബൈ ഡോ വൈ. നമുക്കിവിടെ ഫോർ വൈ and dou q by dou x here 2y. so ഇവിടെ dou p by dou y is not equal to dou p by dou y is not equal to dou q by dou x which implies the given differential equation is not exact. so exact അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ അറിയാം. സോ ഇൻറ്റഗ്രേറ്റിംഗ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ ദാറ്റ് ഈസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു വൺ ബൈ ക്യൂ ഇൻറ്റു ഡോ പി ബൈ ഡോ വൈ മൈനസ് ഡോ ക്യൂ ബൈ ഡോ എക്സ്. ഓക്കെ, നമുക്കിത് ഓരോന്നായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് മേലെ. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. വൺ ബൈ ക്യൂ എന്ന് പറഞ്ഞാൽ ടു എക്സ് വൈ, വൺ ബൈ ടു എക്സ് വൈ ഡോ പി ബൈ ഡോ വൈ 4y minus 2y. 4y minus 2y. That is equal to q. That is equal to, നമുക്ക് എന്താ കിട്ടുക? 1 by x എന്ന് കിട്ടും. അപ്പോൾ
അപ്പം നമ്മളുടെ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ ഇസ് ഈക്വൽ ടു ഇ റേസ് ടു ഇൻ്റഗ്രൽ ഓഫ് എഫ് ഓഫ് എക്സ് ഡി എക്സ്. കാരണം എന്താ? ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് എക്സ് അലോൺ. എഫ് ഓഫ് എക്സ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് എക്സ് അലോൺ. സോ നമുക്ക് എഴുതാം ഇ റേസ് ടു ഇൻ്റഗ്രൽ ഓഫ് വൺ ബൈ എക്സ് ഡി എക്സ്. ദറ്റ് ഈസ് ഈക്വൽ ടു ഇ റേസ് ടു ലോഗ് എക്സ്. ദറ്റ് ഈസ് ഈക്വൽ ടു ലോഗ് മോഡ് എക്സ് എന്ന് വരും. സോ ഈ പവർ ലോഗ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമുക്ക് എക്സ് എന്ന് കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ എക്സ് വെച്ചിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനെ ത്രൂ ഔട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ആ ഇക്വേഷൻ എന്താവും? എക്സാക്റ്റ് ആയിട്ട് മാറും. ഓക്കെ, നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് ടു വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് ടു എക്സ് വൈ ഡി വൈ ഈക്വൽ ടു സീറോ. ഇതിനെ എന്ത് ചെയ്യുക എന്ന് വെച്ചാൽ, ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ എക്സ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? എക്സ് ക്യൂബ് മൈനസ് ടു എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ സ്ക്വയർ എക്സ് ഡി എക്സ് പ്ലസ് ടു എക്സ് സ്ക്വയർ വൈ ഡി വൈ ഈക്വൽ ടു സീറോ. ഇനി നമുക്ക് ഇതിനെ നമുക്ക് എം ഈക്വൽ ടു എക്സ് ക്യൂബ് മൈനസ് ടു എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ സ്ക്വയർ എക്സ് എന്ന് എഴുതാം. എൻ ഈക്വൽ ടു ടു എക്സ് സ്ക്വയർ വൈ. നിങ്ങൾ ചെക്ക് ചെയ്യണമെന്നില്ല കേട്ടോ, എന്തായാലും എക്സാക്റ്റ് ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് എക്സാമ്പിൾ മാത്രം കാണിക്കുന്നതാണ്. സോ ഡോ എം ബൈ ഡോ വൈ ഈക്വൽ ടു ഫോർ വൈ എക്സ്. ഹിയർ ഡോ എൻ ബൈ ഡോ എക്സ് ഈക്വൽ ടു ഫോർ എക്സ് വൈ. കേട്ടോ, തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ എക്സാക്റ്റ് ആയി. സോ നമുക്ക് എക്സാക്റ്റ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? Hence the solution is integral of m dy, that is x cube minus 2x square plus 2y square x dx plus integral of terms are in n not involving x, angle term illa, so 0 dy equal to c. So nammude equation nu parayunnathu endavum? So namukku ivide x raised to 4 by 4 minus 2x cube by 3 plus 2 y square x square equal to c. This is the solution of the above differential equation. Okay, add to the problem. Next problem. Solve x y cube plus y dx plus 2 into x square y square plus x plus y raised to 4 dy equal to 0. Here, p equal to x y cube plus y, q equal to 2 into x square y square plus x plus y raised to 4. Then, first we have to check the given differential equation is exact, is not, exact or not. So, we have to find dou p by dou y equal to 3x y square plus 1, dou q by dou x equal to 2 into 2x y square plus 1. Then, dou p by dou y is not equal to dou q by dou x. The given differential equation is not exact. So, we have to find the integrating factor. സോ നമ്മൾ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. സോ നമുക്കിവിടെ രണ്ടാമത്തെ ഇക്വേഷനാണ്. ഒന്നാമത്തെ ഇക്വേഷനെ കുറിച്ച് സോൾവ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ നമുക്ക് നോക്കാം, നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ വൺ ബൈ പി ഇൻറ്റു ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ വൺ ബൈ പി ഡോ ക്യൂ ബൈ ഡോ എക്സ് മൈനസ് ഡോ പി ബൈ ഡോ വൈ വിച്ച് ഇസ് ഈക്വൽ ടു, നമുക്ക് എന്തെഴുതാം? വൺ ബൈ പി, പി മീൻസ് എക്സ് വൈ ക്യൂബ് പ്ലസ് വൈ, വൺ ബൈ എക്സ് വൈ ക്യൂബ് പ്ലസ് വൈ ഡോ പി ഡോ ക്യൂ ബൈ ഡോ എക്സ്. ഡോ ക്യൂ ബൈ ഡോ എക്സ് ഇവിടെ ഫോർ എക്സ് വൈ സ്ക്വയർ പ്ലസ് ടു മൈനസ് ത്രീ എക്സ് വൈ സ്ക്വയർ മൈനസ് വൺ. സോ നമുക്കിവിടെ കിട്ടുന്നത് ഇറ്റ് ഈസ് ഈക്വൽ ടു വൺ ബൈ എക്സ് വൈ ക്യൂബ് പ്ലസ് വൈ 4xy സ്ക്വയർ മൈനസ് 3xy സ്ക്വയർ 4xy സ്ക്വയർ മൈനസ് 3xy സ്ക്വയർ എക്സ് വൈ സ്ക്വയർ പ്ലസ് വൺ. ഇതിന് നമുക്ക് ഇത് എക്സ് വൈ സ്ക്വയർ പ്ലസ് വൺ ഇതിൽ കോമൺ അല്ലേ. സോ ഇവിടെ നമുക്ക് വൺ ബൈ വൈ ഇൻറ്റു എക്സ് വൈ സ്ക്വയർ പ്ലസ് വൺ ഇൻറ്റു എക്സ് വൈ സ്ക്വയർ പ്ലസ് വൺ. സോ വി ഗെറ്റ് വൺ ബൈ വൈ. വൺ ബൈ വൈ ഈസ് എ ഫംഗ്ഷൻ ഓഫ് y alone, so it can be written as f of y. Then integrating factor equal to e raised to integral f of y dy.
ഓക്കെ അപ്പോൾ നമുക്ക് എന്താ കിട്ടുക ഇ റേസ് ടു ഇന്റഗ്രൽ 1 ബൈ വൈ ഡി വൈ ഇസ് ഈക്വൽ ടു ഇ റേസ് ടു ഇന്റഗ്രൽ സോറി ഇ റേസ് ടു ലോഗ് വൈ ദാറ്റ് ഇസ് ഈക്വൽ ടു വൈ സോ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ നമുക്ക് വൈ ആണെന്ന് കിട്ടി ഇനി എന്ത് ചെയ്യണം ഈ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ വെച്ചിട്ട് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനെ ത്രൂ ഔട്ട് മൾട്ടിപ്ലൈ ചെയ്യണം മൾട്ടിപ്ലൈയിങ് ദ ഗിവൻ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ത്രൂ ഔട്ട് ദിസ് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ വി ഗെറ്റ് നമുക്ക് കിട്ടുന്നത് നമുക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഒന്ന് എഴുതാം എക്സ് വൈ ക്യൂബ് പ്ലസ് വൈ ഡി എക്സ് പ്ലസ് ടു ഇൻറ്റു എക്സ് സ്ക്വയർ വൈ സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൈ റേസ് ടു ഫോർ ഡി വൈ ഇതിനെ ത്രൂ ഔട്ട് ഞാൻ വൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും അപ്പോൾ നമുക്ക് എന്താ കിട്ടാം എക്സ് വൈ റേസ് ടു ഫോർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് ടു ഇൻറ്റു എക്സ് സ്ക്വയർ വൈ ക്യൂബ് പ്ലസ് ടു എക്സ് വൈ പ്ലസ് വൈ റേസ് ടു ഫൈവ് ഡി വൈ ഈക്വൽ ടു സീറോ സോ ഈ ഇക്വേഷൻ എന്തായിട്ടുണ്ടാവും എക്സാക്ട് ഇക്വേഷൻ ആയിട്ടുണ്ടാവും വിച്ച് ഈസ് അൻ എക്സാക്ട് ഇക്വേഷൻ നിങ്ങളതൊന്ന് വേരിഫൈ ചെയ്യാം ആണോ നോക്കുക ആയിട്ട് എന്തായാലും എക്സാക്റ്റ് ആയിട്ടുണ്ടാവും ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സോ അത് വേരിഫൈ ചെയ്യാം വേരിഫൈ ചെയ്തതിന് ശേഷം നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും എക്സാമിനത് ചെയ്യണമെന്നില്ല സോ നമുക്കിവിടെ നോക്കാം സൊല്യൂഷൻ ഈസ് ഇൻറ്റഗ്രൽ ഓഫ് എം ഡി എക്സ് പ്ലസ് ഇൻറ്റഗ്രൽ ഓഫ് ടേംസ് ആർ ഇൻ എൻ നോട്ട് ഇൻവോൾവിങ് എക്സ് വിത്ത് റെസ്പെക്ട് ടു വൈ അല്ലേ അപ്പോൾ നമുക്കിവിടെ ഇൻറ്റഗ്രൽ ഓഫ് എക്സ് വൈ റേസ് ടു ഫോർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് ഇവിടെ ഇല്ലാത്ത ടേം എന്ന് പറയുന്നത് വൈ റേസ് ടു ഫൈവ് മാത്രമാണ് സോ ഡി വൈ ഈക്വൽ ടു സി സോ നമുക്കിവിടെ കിട്ടുന്നത് എക്സ് സ്ക്വയർ ബൈ ടു വൈ റേസ് ടു ഫോർ പ്ലസ് വൈ സ്ക്വയർ എക്സ് പ്ലസ് വൈ റേസ് ടു സിക്സ് ബൈ സിക്സ് ഈക്വൽ ടു സി ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് ഇവിടെ ഒരു ടുവിനെ മൾട്ടിപ്ലൈ ചെയ്തപ്പോഴേ ഇവിടെ ചെയ്തില്ല ഇവിടെ ഒരു ടു സോറി ഇവിടെ ഒരു ടു വൈ റേസ് ടു ഫൈവ് ഉണ്ടാവും സോ നമ്മളുടെ ഈ വൈ ടേമിൽ ഇവിടെ ഒരു ടു കൂടി ഉണ്ടാവും സോ ഇവിടെ ടു ഇൻറ്റു വൈ റേസ് ടു സിക്സ് ബൈ സിക്സ് അപ്പോൾ നമ്മൾ ഇക്വേഷൻ എന്ന് പറയുന്നത് എക്സ് വൈ റേസ് ടു ഫോർ ഡിവൈഡഡ് ബൈ ടു പ്ലസ് എക്സ് വൈ സ്ക്വയർ പ്ലസ് വൈ റേസ് ടു സിക്സ് ബൈ ത്രീ ഈക്വൽ ടു സി ഹെൻസ് ദ സൊല്യൂഷൻ ഓഫ് ദ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓക്കെ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഓക്കെ താങ്ക് യു